ഹലോ, നമുക്ക് നഗാര വോള്യൂമൈസറിന്റെ ഹെയർ ഡ്രൈ ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. ഞാൻ ഒരുപാട് റിവ്യൂ കണ്ടിട്ടുണ്ടെങ്കിലും ഇതുവരെയായിട്ട് വാങ്ങി യൂസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പൊ ഈ തവണ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ 999 ആണ് മേടിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ഹെയർ ഡ്രയർ ആയിട്ടും അതുപോലെ തന്നെ ഹെയറിന്റെ വോളിയം കൂട്ടി കാണിക്കാനും ഹെയറിന് ഒരു കേളി എഫക്ട് നൽകാനൊക്കെ യൂസ്ഫുൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൽ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഹെയർ ഡ്രയറിനെ പോലെ നമ്മുടെ കൈ ബേൺ ആവും എന്ന കാര്യത്തിൽ പേടിക്കേണ്ടതില്ല. നമുക്കിത് സേഫ് ആയിട്ട് യൂസ് ചെയ്യാനാണ്. അതുപോലെ തന്നെ ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഹെയറിന്റെ തിക്നെസ് അനുസരിച്ച് ഹീറ്റ് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ പറ്റുന്നതാണ്. ഞാൻ മുടി ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. എൻ്റെ ഇതിപ്പോൾ ഡ്രൈ ഹെയർ ആണ്. വെറ്റ് ഹെയറിലും കൂടെ ട്രൈ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ സിസ്റ്ററിന്റെ വെറ്റ് ഹെയറിലും കൂടെ ട്രൈ ചെയ്യുന്നുണ്ട്. കമ്പാരിറ്റീവ്ലി എനിക്ക് തോന്നുന്നു ഡ്രൈ ഹെയറിനേക്കാളും വെറ്റ് ഹെയറിലാണ് ആ ഒരു കറക്റ്റ് സ്മൂത്തനിങ് എഫക്റ്റ് കിട്ടുന്നത്. അതുപോലെ തന്നെ എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു കാര്യം, ഇത് ട്രീറ്റഡ് ഹെയറിലാണ് കുറച്ചും കൂടെ നല്ല ബെറ്റർ എന്ന് തോന്നുന്നു. എൻ്റെ നാച്ചുറൽ ഹെയറിൽ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് അത്രയ്ക്ക് ഒരു ഡിഫറൻസ് തോന്നിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ട്രീറ്റഡ് ഹെയറിലാണ് കുറച്ചും കൂടെ ബെറ്റർ. ഡെയിലി ഹെയർ ഡ്രയർ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.